നമസ്കാരം. മദേഴ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ, ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം, സമയം കളയാതെ. ഒരുപാട് പേര് നമുക്ക് ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞുവാവേനെ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം, ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു വലിയ പ്രശ്നമാണ് കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞ് തികട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഏമ്പക്കം പോയി കഴിഞ്ഞ് നമ്മൾ തോളത്തിട്ട് തട്ടി ഗ്യാസ് തട്ടി കളഞ്ഞു കഴിയുമ്പോഴേക്കും അവർക്ക് എക്കിള് വരുന്നു. അത് പല പേരുകളുണ്ടാവും, എക്കിള്, എക്കിട്ടം, അങ്ങനെ പല പേരിൽ പറയുന്നുണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ എക്കിള് എന്നാണ് പറയുക. പിന്നെ ഹിക്കപ്സ് എന്ന് പറയും. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കുറെ എന്തൊക്കെ ചെയ്തിട്ടും പോകുന്നില്ല, അങ്ങനെയാണ് കുറെ പേരുടെ കംപ്ലൈന്റ്. അപ്പോൾ നമുക്ക് എക്കിള് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് എന്താണ് ചെയ്യേണ്ടത്, അതുകൊണ്ട് കുഞ്ഞിന് എന്തെങ്കിലും ദോഷമുണ്ടോ, എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നുള്ളത് ഈ വീഡിയോയിലൂടെ നോക്കാം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ കൂടിയാണിത്. അപ്പം നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ എക്കിൾ എന്ന് പറയുന്ന സംഭവം, അതായത് ന്യൂ ബോൺസിൽ അല്ലെങ്കിൽ ഇൻഫൻസിൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളിൽ ഈ എക്കിള് സർവ്വസാധാരണമാണ്. അത് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂന്റെ അല്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഒരു കാര്യമേ അല്ല. അതൊരു തരത്തിൽ നമ്മുടെ കുഞ്ഞിനെ ഹർട്ട് ചെയ്യോ ഇല്ല. അപ്പൊ അതാണ് നമ്മൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം. അത് ഓർത്തിട്ട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു പ്രശ്നം വരുന്നില്ല. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാല്, ഗ്യാസ് ഉള്ളതുകൊണ്ടാണോ കുഞ്ഞിന് ഈ എക്കിള് വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും. അതൊരിക്കലും അല്ല. ഗ്യാസ് ഉണ്ടെങ്കിൽ എക്കിള് വരാൻ പാടില്ല, പക്ഷെ ഗ്യാസ് കൊണ്ടല്ല അവർക്ക് എക്കിള് വരുന്നത്. പിന്നെ ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എക്കിള് വന്നു കഴിഞ്ഞാൽ, എങ്ങനെ കളയാമെന്നുള്ളത്. അപ്പൊ ഇതില് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല്, എക്കിള് വന്നാല് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുഞ്ഞിനെ അത് ഹർട്ട് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ വെറുതെ കിടത്താം. കുറേ നേരമായിട്ട് എക്കിള് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിനെ ഒന്ന് ഫീഡ് ചെയ്യാം. അത് ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുക എന്നുള്ളത് കുഞ്ഞിന്. അപ്പോൾ കുറച്ച് പാല് കുടിക്കുമ്പോഴേക്കും അവർ ബ്രത്ത് എടുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മുടെ കുഞ്ഞിന്റെ എക്കിള് മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം ഒന്ന് ഫീഡ് ചെയ്യിക്കുക കുഞ്ഞിനെ. എന്നിട്ട് അവരെ നമ്മുടെ തോളത്ത്, നെഞ്ചോട് ചേർത്ത് തോളത്ത് കിടത്തിയിട്ട് പതുക്കെ പുറം ഒന്നിങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക, തടവി കൊടുക്കാം നമുക്ക്. അപ്പൊ കുറച്ച് നേരം എന്നിട്ട് അങ്ങനെ കൊണ്ട് നടന്നു കഴിയുമ്പോഴേക്കും കുഞ്ഞിന് നല്ല ആശ്വാസം കിട്ടും, എക്കിള് പോവുകയും ചെയ്യും. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ചെറിയതായിട്ട് കാര്യങ്ങൾ നമ്മുടെ മുഖത്ത് നോക്കി കളിക്കാനൊക്കെ തുടങ്ങിയ കുഞ്ഞാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ശ്രദ്ധ മാറ്റാം. അത് കഴിഞ്ഞിട്ട് അവരെന്തെങ്കിലും കുഞ്ഞു കളിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ എൻഗേജ് ചെയ്യിച്ചു കഴിഞ്ഞാൽ എക്കിള് മാറി കിട്ടും. പിന്നെ വേറെ ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ, അവരുടെ നെറ്റിയില്, ഫോർഹെഡില് 2 വിരൽ വെച്ചിട്ട് ഇങ്ങനെ പതിയെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നും പ്രൂവൺ ആയിട്ടുള്ള കാര്യമല്ല നമുക്ക് എക്കിള് മാറും എന്നുള്ളതിന്, എങ്കിലും ആളുകൾ ചെയ്തിട്ട് അവർക്ക് പ്രയോജനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ചെയ്ത് നോക്കാം. നിങ്ങളുടെ കുഞ്ഞിനും പ്രയോജനപ്പെട്ട് കഴിഞ്ഞാൽ നല്ല കാര്യമാണല്ലോ. അതുകൊണ്ട് അപ്പൊ നമുക്ക് ഫോർഹെഡിൽ പതുക്കെ തടവി കൊടുക്കാം കുഞ്ഞുങ്ങൾക്ക്. പിന്നെ ചില നാട്ടിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ കണ്ണൂർ സൈഡിലൊക്കെ ഒരു ഇതുണ്ട്. വയസ്സായ ആളുകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ എക്കിള് വന്നു കഴിഞ്ഞാല് കുഞ്ഞിന്റെ തലയിൽ ഒരു നൂല്, വെറുതെ ഒരു നൂലെടുത്തിട്ട് തലയിൽ ഇങ്ങനെ ഇടുക. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാറും എന്നാണ് പറയുന്നത്. ഞാൻ ഡെലിവറി കഴിഞ്ഞ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു. ഇവന്റെ എക്കിള് എടുക്കുമ്പോഴേക്കും ഇവിടെ അമ്മമ്മ അല്ലെങ്കിൽ മുത്തശ്ശിയൊക്കെ ഉള്ള സമയത്ത് അവിടെ അവന്റെ തലയിൽ തുണി ഇതെടുത്തിട്ട് നൂലെടുത്തിട്ട് ചുമ്മാ ഇട്ടാച്ചാൽ മതി. വെറുതെ ഒരു നൂലെടുത്ത് ഇങ്ങനെ ചുരുട്ടിയിട്ട് അങ്ങോട്ട് നിറയിലേക്ക് ഇടുക. അപ്പൊ അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ആഫ്രിക്ക പോലത്തെ കൺട്രീസിലൊക്കെ അതൊരു ബിലീഫാണ്. ട്രഡീഷണൽ ആയിട്ട് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പോകുന്നു. അതിന്റെ ബാക്കിലെ ലോജിക്കൊന്നും അറിയത്തില്ല, എങ്കിലും ചില കുഞ്ഞുങ്ങളുടെ മാറി കിട്ടുന്നുണ്ട്. അത് വേറെ കാര്യം. അതാണ് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഒരു 4-5 മാസമൊക്കെ ആയ കുഞ്ഞാണ്, അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കുറച്ച് വെള്ളം കൊടുക്കാം എക്കിള് മാറി കിട്ടാനായിട്ട്. വെള്ളം കൊടുക്കുന്നത് നല്ല കാര്യമാണ് എക്കിള് മാറി കിട്ടാനായിട്ട്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഗ്രൈപ്പ് വാട്ടർ കൊടുക്കാവോ, ഗ്രൈപ്പ് വാട്ടർ കൊടുക്കാവോ. അപ്പോൾ ഈ ഗ്രൈപ്പ് വാട്ടറിന്റെ കാര്യത്തിൽ കൊടുക്കുന്നതുകൊണ്ട് ദോഷമില്ല, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് യൂസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നമ്മുടെ കുഞ്ഞിന് കൊടുത്തു നോക്കാം. ഒരുപാട് കോസ്റ്റ്ലി ഒന്നും അല്ല അത്.
അപ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് കൊടുത്തു നോക്കാം ഒരു പ്രാവശ്യം. അതിൽ അളവൊക്കെ എഴുതിയിട്ടുണ്ട് എത്ര വെച്ചിട്ട് നമ്മളെ കുഞ്ഞിന് കൊടുക്കണം. അപ്പോൾ ആ അളവിലൊന്ന് കൊടുത്തു നോക്കാം. യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ ഞാൻ എൻ്റെ മോന് കൊടുത്തിട്ട് ഒരു പ്രയോജനം ഉണ്ടായില്ലായിരുന്നു. അവന് വയറിന് എല്ലാവിധ വയറിലെ പ്രശ്നങ്ങൾക്ക് നല്ലതാണെന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ട് കാര്യം. ഞാൻ അങ്ങനെ കൊടുത്തു നോക്കിയതാണ്. ഇവിടെ ചില ദുബായിലായിരുന്നു ഇപ്പോൾ കൊടുത്തു നോക്കിയത്. പക്ഷേ പ്രയോജനമൊന്നും കണ്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാനത് ഉപേക്ഷിച്ചു, കൊടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് കൊടുക്കുന്നവർക്ക് കൊടുക്കാം, അതുകൊണ്ട് ദോഷമില്ല. പക്ഷെ നിങ്ങൾക്ക് യൂസ് ഇല്ലാന്ന് തോന്നിയാൽ പിന്നെ വെറുതെ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അത് ഉപേക്ഷിച്ചേക്കുക. അതാണ് ഗ്രേപ്പ് വാട്ടറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇക്കിള് വന്നു കഴിഞ്ഞാൽ കുഞ്ഞിന് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ചെയ്തു കൊടുത്താൽ മാറി കിട്ടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ. മെയിനായിട്ട് നമ്മൾ കുഞ്ഞിനെ ഒന്ന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യിക്കുക. കാര്യം നമ്മൾ അപ്പം ഫീഡ് ചെയ്യിച്ചിട്ടേ ഉണ്ടാവുള്ളായിരിക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, കുഞ്ഞിനെ ഒന്നും കൂടെ ഒന്ന് ഫീഡ് ചെയ്യിക്കുക. അപ്പോൾ അവരെ ഫീഡ് ചെയ്യുന്നതിലേക്ക് എൻഗേജ് ആകുമ്പോൾ അവരുടെ ഇക്കിള് താനെ മാറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അല്ലെങ്കിൽ കുഞ്ഞിനെ ഒന്ന് വെറുതെ വിടുക, അവരവരുടെ ഇഷ്ടത്തിന് ഫ്രീ ആയിട്ട് കിടക്കട്ടെ. അത് നമുക്ക് ചെയ്തു നോക്കാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കുഞ്ഞിന് ഒരു ഇക്കിള് വന്നു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് അധികം വറീഡാവാതിരിക്കുക. അയ്യോ എപ്പോഴും ഇക്കിള് വരുന്നല്ലോ, എന്തായിരിക്കും ഓരോ ഫീഡ് കഴിയുമ്പോഴും ഇക്കിള്, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം അതൊരു ഹെൽത്ത് ഇഷ്യൂവേ അല്ല. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ. നന്ദി.